അപ്പോൾ ഇന്ന് നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ്. നമ്മൾ ഇവിടെ നിന്ന് റെഡിയായി. രാവിലെ ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവരെല്ലാവരും ലഗേജ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നേരെ നമ്മൾ കുളു മണാലിയിലേക്കാണ് പോകുന്നത്. ഇന്ന് ഫുള്ള് റൈഡാണ്. രാത്രിയാവും അങ്ങ് എത്തുമ്പോഴത്തേക്ക്. അപ്പോൾ ഇനി ലഗേജ് എല്ലാം കെട്ടിക്കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഓൾ സെറ്റ് ആയിട്ടുണ്ട്. എല്ലാം വെച്ച് കെട്ടിയിട്ട് ഇറങ്ങാൻ പോവുക ഇവിടെ നിന്ന്. വിഷ്ണു ചേട്ടനൊക്കെ ഫുൾ റൈഡിങ് ഗിയറൊക്കെ ഇട്ട് നിൽക്കുകയാണ്. തന്നെയുണ്ട് ഫുൾ സെറ്റാണ്. വണ്ടിയൊക്കെ ഫുൾ സെറ്റാണ്. നമ്മുടെ വണ്ടിയും ഫുൾ സെറ്റാണ്. നമ്മൾ താമസിച്ച ഹോട്ടലാണ് കേട്ടോ. ഹോട്ടൽ റെഡ് ആപ്പിൾ എന്ന് പറഞ്ഞിട്ടാണ് അവിടുത്തെ പയ്യന്മാരാണ് നിൽക്കുന്നത്. അവർ നല്ല സർവീസാണ്. അപ്പം നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഓക്കേ, നമ്മളങ്ങനെ ഹോട്ടലിൽ നിന്ന് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചണ്ഡീഗഡ് ഓൺ ദ വേ ആണ് മണാലിയിലേക്ക്. വിഷ്ണുചേട്ടൻ ലീഡ് ചെയ്യുന്നത്. വിഷ്ണുചേട്ടൻ തന്നെയൊക്കെ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇനി ഫുഡ് കഴിക്കണം. ഇനി ഫുഡ് കഴിച്ചിട്ട് ബാക്കി യാത്ര തുടങ്ങും. പച്ചപ്പാണ് കേട്ടോ, പച്ചപ്പാണ്. വെച്ചുകൊണ്ട് പോകുന്നുണ്ടോ വണ്ടികളിൽ. ഇത് ഏതോ ഒരു സിറ്റിയാണ് കേട്ടോ. പക്ഷേ ഇവിടെ വലിയ വെച്ചൊന്നുമില്ല. നല്ല ബ്ലോക്കാണ് ഇവിടെ. ചെറുതായിട്ട് ബ്ലോക്കുണ്ട്. ഇവിടെയൊക്കെ റോഡിൻ്റെ സൈഡിൽ ഫുള്ള് നല്ല പച്ച നിറത്തിലുള്ള ഇലകളൊക്കെ ഉണ്ട്. ഒത്തിരി ഉണ്ട് ചെടികൾ. അങ്ങനെ നമ്മൾ ഹിമാചൽ പ്രദേശിലേക്ക് കടന്നിരിക്കുകയാണ്. ഹിമാചൽ പ്രദേശ് ഏട്ടാ കാണാൻ പറ്റുന്നുണ്ട്. ഫാസ്റ്റ് ട്രാക്കിൻ്റെയാണോ ഏട്ടാ? ടോൾ ബൂത്താണോ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഒരു ഹോട്ടലിൻ്റെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഹോട്ടൽ റിവർ വ്യൂ. ഇത് ഏതാ സ്ഥലമെന്നൊന്നും പറഞ്ഞൂടാ. അവരെല്ലാം ജാക്കറ്റൊക്കെ ഊരുന്നതിൻ്റെ തിരക്കും. വാ തന്നെ. അവിടെ എന്തെങ്കിലും ഉണ്ടോന്നില്ല. അവിടെ എന്തെങ്കിലും ഉണ്ടോയെന്ന് കണ്ടറിയാം. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇത് ആലു പറാത്ത, പിന്നെ ഇത് പനീർ പറാത്ത, ഇത് ഞാൻ റൊട്ടിയാണ് പറഞ്ഞത്. ഇനി അതിൻ്റെ എന്തുകൊണ്ട് ബ്രെഡ് ഓംലെറ്റ് അതും കൂടെ വരാൻ. അതും കൂടെ വരുമ്പോൾ ഓൾ സെറ്റ്. കഴിച്ചിട്ടൊക്കെ കാണാം. അങ്ങനെ ഫുഡ് കഴിച്ച് നമ്മൾ സെറ്റായി നിൽക്കുകയാണ് പോകാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ ഭയന്മാരും ഉണ്ട്. ഫ്ലാഗ് തന്നു. ഇന്ന് ഫ്ലാഗ് ഡേ ആണ്, ബൈക്കിൽ വെച്ച് കെട്ടണം എന്ന് പറഞ്ഞിട്ട് ഫ്ലാഗ് തന്നു. അതേട്ടാ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിഷ്ണു ചേട്ടൻ ഇപ്പോഴും ഓൺ റെസ്റ്റിംഗ് മൂഡിലാണ്, എണീറ്റിട്ടില്ല. അപ്പോൾ നമ്മുടെ ഫ്ലാഗൊക്കെ സെറ്റായി. ഇനി വണ്ടിയിൽ വെച്ച് അത് സെറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ ഇറങ്ങുകയാണ്. ഇനി അടുത്ത സ്ഥലത്ത് എന്നിട്ട് കാണാം. കുളുവിലോട്ടാണെങ്കിൽ 193 കിലോമീറ്റർ, മണാലി 253 കിലോമീറ്ററാണ് ഉള്ളത്. ഇവിടെയൊക്കെ നല്ല പൊടിയാണ്. വലിയ
ബ്ലോക്കാണ്. നമ്മൾ ആദ്യം ഒന്ന് വഴി തെറ്റിയായിരുന്നു, അതുകൊണ്ട് നെറ്റ്വർക്ക് നല്ല സ്ലോയാണ്. അപ്പോൾ മണാലി പോകുന്ന റൂട്ടൊന്ന് മാറിയായിരുന്നു. ഒരു ഫുൾ ബ്ലോക്കാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞല്ലോ. സൂര്യൻ്റെ ഉച്ചി തണിക്കുന്ന വെയിൽ. ഇവിടെയൊക്കെ വെള്ളം കയറിയതായിരിക്കും അല്ലേ തന്നെ. കേട്ടോ കണക്കിന് ടേസ്റ്റ് കൊണ്ട് കളയുന്നുണ്ടോ. ഒന്നാമതേ അതിനകത്ത് വെള്ളമല്ലേ അസുഖത്തിൻ്റെ വേസ്റ്റ്. നമ്മളിപ്പോൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 4 മണിക്കൂറായി. നല്ല വെയിലാണ്. അപ്പോൾ മണാലിയിലേക്ക് പോകുന്ന വഴി ഫസ്റ്റ് എടുക്കാനായിട്ട് നിർത്തിയതാണ്. അയ്യ സൂപ്പർ. ഒരേ ഹോട്ടൽ ബുക്കിംഗ്, നൈസ് വ്യൂ. 3 ഫോണിലും മാറി നിന്ന് നോക്കാം അവിടെ ഏതിൽ ഓഫറുണ്ട്, ഏതിൽ വിലക്കുറവുണ്ട്, ഏതിൽ എല്ലാം വേണം. 3 സ്റ്റാർ 4 സ്റ്റാർ വേണം, അതിൽ സ്വിമ്മിംഗ് പൂൾ വേണം, നല്ല വ്യൂ വേണം. അവസാനം എന്താവുമല്ലോ ഒന്നും ഒരു പിടിയില്ല. എന്നാലും നല്ല നൈസ് യാത്രയായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ല, ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇനി നേരെ മണാലിയിലേക്ക് നമ്മളിവിടെ ജസ്റ്റ് ഇപ്പോൾ ഒരു 15 മിനിറ്റായിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. ഒരു 100 ഇനിയൊരു 100 കിലോമീറ്ററും കൂടെ ഉണ്ട് ടോട്ടൽ. ഇനിയൊരു 100 കിലോമീറ്ററും കൂടെ ഉണ്ട്. അപ്പം നമ്മൾ മണാലി എത്തും. അത് കഴിഞ്ഞ് അങ്ങനെയാണ്. അപ്പം പോകുന്ന വഴി ഓരോന്ന് കാണാം. ഇവിടെയൊക്കെ ഇങ്ങനെ റോഡ് സൈഡിന് കാളയൊക്കെ നിൽക്കുന്നുണ്ട്. നേരത്തെ ഒരു കാള ഇങ്ങനെ വന്നിട്ടാ, പക്ഷെ ഇടിക്കാനാണെന്ന് അവളാ കാള. ശരി, കാണാം, നമുക്ക് പോകുന്ന വഴിയുള്ള കാഴ്ചകൾ കാണാം. ഇന്ന് ഫ്ലാഗ് ഡേ ആയതുകൊണ്ട് റോഡിലേക്ക് ഫ്ലാഗൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. നമുക്ക് തന്നില്ലേ ഫ്ലാഗ്, അതുപോലെ നമുക്ക് ഈ കാണുന്ന ബ്രിഡ്ജ് കയറണം. അവിടെ ഒരു ബ്രിഡ്ജുണ്ട്. ഓ, അപ്പുറത്തെയാണല്ലേ ഏട്ടാ. ഇത് പണ്ടത്തെയാ ഒരു ബ്രിഡ്ജ് അടച്ചിട്ടിരിക്കുന്ന അവിടെ ഒരു കുളു മണാലി. ഈ ബ്രിഡ്ജ് കയറിയ ഇങ്ങനെ കാണാതെ നമ്മുടെ ചായയിലേക്ക് നിറവാണ്. അല്ലെങ്കിൽ അങ്ങനെ അവസാനം ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ ഒരു ഹൈവേ ട്രീറ്റ്, ഹോട്ടൽ ഹൈവേ ട്രീറ്റ്. ഇപ്പോൾ ഒരു സമയം
ഇപ്പം 2 മണിയാവാൻ പോകുന്നു. നല്ല വെയിലുണ്ട്. അയ്യോ, എന്തൊക്കെയാണെന്ന് അറിയുന്നത്. ഒന്ന് ഈ ആഭരണങ്ങൾ കഴിച്ചു വയ്ക്കുന്നത്. ഇപ്പം നമ്മളിന്ന് ഓർഡർ ചെയ്തത് ഇവിടുത്തെ സ്പെഷ്യൽ വെജ് താലിയാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച താലി ഇതല്ല. ഉണ്ട്. ഉദ്ദേശിച്ച താലി ഇത് തന്നെ കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയുണ്ട് ചേട്ടാ? ഇത് ഗ്രീൻ പീസിൻ്റെ എന്തോ ഒരു സംഭവം, പിന്നെ കേടുണ്ട്, പിന്നെ പനീർ, പിന്നെ ഇത് രാജ്മ, പിന്നെ ഇത് റൈസ്, സലാഡ്, പിന്നെ റൊട്ടിയുണ്ട്. തന്നെ വലിയ കാര്യത്തിൽ വെജ് ഫ്രൈഡ് റൈസ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താവുമെന്നൊന്നും പറഞ്ഞൂടാ. പക്ഷേ കൊള്ളാം. ഉദ്ദേശിച്ച വെജ് ഫ്രൈഡ് റൈസ് എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ അവിടുത്തെ തലപ്പാക്കെട്ട് ബിരിയാണി പോലെ ഉണ്ടാവുമെന്ന് കഴിച്ചു നോക്കിയിട്ട്. പക്ഷെ നല്ല മണം വരുന്നുണ്ടാട്ടോ. അതിനെ വലിയ മ്ലേച്ഛ മുഖനായിട്ട് അത് തട്ടിയിട്ടുകൊണ്ടിരിക്കണം. എങ്ങനെയുണ്ട് ഏട്ടാ? കൊള്ളാവോ? ടേസ്റ്റ് ഉണ്ടോ? വിഷ്ണു ചേട്ടാ എങ്ങനെയുണ്ട്? വിഷ്ണു ചേട്ടാ കൊള്ളാവോ? അപ്പൊ നമ്മൾ കഴിക്കട്ടെ. അങ്ങനെ ഫുഡുമായിട്ടുള്ള അംഗമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ജമ്മു കാശ്മീരിൽ നിന്ന് കുറച്ച് ടീംസ് ഇങ്ങനെ വണ്ടിയിൽ വന്നു. അവർക്ക് ഞങ്ങളെ കേരളത്തിൽ നിന്നാണെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര എന്താണ് കേരളമേ ചോദിച്ചിട്ട് അങ്ങനെ. അപ്പോൾ നമ്മളിനി നേരെ വിടുകയാണ്. ഇനി എവിടെയെങ്കിലും ഒരു 2-3 ഇനി ഒരു എനിക്ക് തോന്നുന്നു ഇനി ഒരു 4 മണിക്കൂറും കൂടെ ഇല്ല ഏട്ടാ. ഇനി ഒരു 4 hours കൂടെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യണം, പിന്നെ അങ്ങ് പോകണം. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. അതിലേക്ക് പോകുന്ന ഒരു പോസ്റ്റായി നിൽക്കുകയാണ്. ഇനി ഒരു 105 കിലോമീറ്ററും കൂടെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്കൊരു ഇത് മഴ പെയ്തപ്പോൾ ലാൻഡ്സ്ലൈഡിങ്. അയ്യോ, അത് ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വെച്ചില്ലാത്ത ബ്ലോക്കാണ്, ഭയങ്കര ബ്ലോക്ക്. നമ്മൾ ഈ കാണുന്ന ബിയാസ് റിവറാണ്. ഇവിടെയൊക്കെ ഫുൾ ലാൻഡ് സ്ലൈഡിങ് ആയിരുന്നു. ഒഴിവ് നടക്കും. ബ്ലോക്ക് അന്യായം അന്യായം. അങ്ങനെ ബിയാസ് നദിക്ക് അരികിലൂടെ നമ്മളിങ്ങനെ വന്നത്. സത്യം പറഞ്ഞ് ഇവിടേക്ക് വെച്ചൊരു മലയാളിയെ കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അത് ഭയങ്കര കാര്യം. നമ്മുടെ പുറകിൽ നിന്നൊരു വണ്ടിയുണ്ട്, ടെമ്പോ ട്രാവലർ. അതിൽ ചേട്ടൻ പെട്ടെന്ന് നമ്മൾ വണ്ടി കണ്ടിട്ട് ഗ്ലാസ് താഴ്ത്തിട്ട് ചോദിച്ചു മലയാളിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് അതേന്ന് പറഞ്ഞു. അപ്പോൾ എവിടെ നിന്നാ സ്ഥലം എന്നൊക്കെ തിരക്കി. അവർക്കും ഭയങ്കര സന്തോഷമാണ്. പുള്ളി ജയ്പൂർ സെറ്റിൽഡാണ്. അപ്പോൾ പുള്ളിക്കും ഒരു മലയാളി അല്ലെങ്കിൽ ഒരു കേരളീയനെ കണ്ട പോലൊരു സന്തോഷം. ഇവർക്ക് കലങ്ങി ഒഴുകുക.
പാർക്കിംഗ്. നമുക്കിനി 91 കിലോമീറ്ററും കൂടെ ഉണ്ട് മണാലി എത്താനായി. കുളു ആണെങ്കിൽ ഇനി അറൗണ്ട് 53 കിലോമീറ്റർ. റോഡിൻ്റെ നടുക്കെല്ലാം ഇങ്ങനെ കാളക്കുട്ടന്മാർ നിൽക്കും. കാളയും പശു. ഇവിടുത്തെ പട്ടികളൊക്കെ കാണാൻ, പട്ടിക്കുട്ടന്മാരെ കാണാൻ എന്ത് ഭംഗിയാണെന്ന് അറിയാമോ? എല്ലാം തന്നെ നമ്മൾ എന്താണ് ഈ കുതിരയൊക്കെ പോലെ ഇരിക്കും, ഷിപ്സുവിനെയൊക്കെ പോലെ, ലാസാപ്സോ ആ ഒരു ഇനത്തിലൊക്കെ പോലെ ഇരിക്കും. എന്തോ ഒരു ടണൽ വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. എന്നിട്ട് എന്ത് ചെയ്യും? അടിപൊളി ടണൽ. അതിലൂടെ ട്രാവലിങ്ങിലാണോ? ട്രാവൽ കുറച്ച് എന്നൊക്കെ അന്ന് കോയമ്പത്തൂർ പോയപ്പോൾ ഉണ്ടായിരുന്നല്ലേ, ടണലിൽ കൂടെ അല്ലേ നിങ്ങൾ പോയേ? ഡെവലപ്മെൻറ്റ് അപ്പോൾ ഒരു രക്ഷയില്ല. അതാണ് ഇവിടുത്തെ മെയിൻ. അയ്യോ ജസ്റ്റ് നമ്മൾ നേരത്തെ ഒരു ടണൽ കണ്ടില്ലേ അവിടുന്ന്, അതാ ഇങ്ങനെ കയറിപ്പോവും. അയ്യ സൂപ്പർ. ആ എത്രയോ കിലോമീറ്റർ കുറയും കേട്ടോ ഇങ്ങനെ ആകുമ്പോൾ, ഷോർട്ട് കട്ടായിട്ട്. ഉള്ളതല്ലേ ഇതൊക്കെ വെള്ളം. നമ്മളതിലൂടെയാണോ പോണേ? അയ്യോ അല്ലല്ല, തൂക്കുപാലമാണത്. ആ തൂക്കുപാലം കേട്ടോ, മറ്റേതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. ആ എനിക്ക് തോന്നുന്നു ആ ടണൽ ഇങ്ങനെ പോകുമെന്ന് തോന്നുന്നു. ആ ടണൽ ഇവിടെ കണക്ട് ചെയ്താൽ പോകുന്നുണ്ട്. ഇതും അതിൻ്റെ കൺസ്ട്രക്ഷൻസാണ് ഫുള്ള്. ആൾക്കാർ അതിൻ്റെയൊക്കെ മുകളിൽ നിന്ന് സൈഡിലൂടെ പോകാൻ പറ്റും. അയ്യോ ചെയ്യുന്ന നോക്കിയാൽ എന്ത് രസമായിട്ട്. വന്നിട്ട് ആ ടണൽ അങ്ങനെ പോകും. ആ അതുണ്ട്, അവിടെ ഉണ്ട്. അവിടെ കാണാൻ പറ്റുന്നാവോ? ചെറുതായിട്ട് കാണാം. അതുണ്ട്, നമ്മൾ അതിൻ്റെ താഴത്തൂടെ പോകുന്നത്. ഷോർട്ട് കട്ടാവും. നമ്മളിപ്പോൾ ഒരു ടണലിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അയ്യോ അടിപൊളി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ടണലിലൂടെ പോകുന്നത്. എന്നൊക്കെ പോയിട്ടുണ്ട് കോയമ്പത്തൂരിൽ.
അയ്യോ അതേപോലത്തെ ഒരു ഓ അതേപോലത്തെ ഒരു പ്രതീതി. ഈ സ്ഥലമൊക്കെ അവനിങ്ങനെ ഓടി വരുന്ന പോലെ. ഇന്ത്യയുടെ ഭംഗി സത്യത്തിൽ ഹിമാചലിലാണ് പോകുന്നത്. എന്ത് ഭംഗിയാണോ ഓരോ സ്ഥലവും കാണാനായിട്ട്. കിലോമീറ്റർ മാത്രം. എങ്ങനെയാണോ അതിനൊക്കെ പോകുന്നത്? സത്യം പറഞ്ഞാൽ ക്യാമറയിൽ കൂടെ കാണുമ്പോൾ എന്തുമാത്രം ഭംഗിയുണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞില്ല. പക്ഷേ മണാലി ടൗണിലേക്ക് എത്താറായി. ഇപ്പോൾ സമയം ഒരു 7:15 7:15. മണാലിയുടെ അവസ്ഥ നമ്മളവിടെയൊക്കെ കുറ്റാങ്കൂരിലിട്ട്. മണാലി ടൗണിൽ തന്നെ ഇനിയൊരു ഒരു കിലോമീറ്റർ കൂടെ അല്ലേ കേട്ടോ? ഏകദേശം മണാലി ടൗണിൽ തന്നെ ഒരു കിലോമീറ്റർ കൂടെ ഉണ്ട്. അവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവിടെ ഗ്രീൻ ടാക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം നമ്മളിവിടെ ചെയ്യേണ്ടി വന്നു. ഈച്ച് വണ്ടിക്ക്, അതായത് 2 വണ്ടിക്കും കൂടി 200 രൂപയാണ്, ഒരു വണ്ടിക്ക് 100 രൂപയാണ്. അപ്പോൾ നമ്മൾ മണാലി എത്തുന്നതിന് മുന്നേ ആയിട്ടാണ് കേട്ടോ ഈ പുറകെ കാണുന്നതാണ്. അപ്പോൾ ഇതാ സാധനം വെൽക്കം ടു മണാലി എന്ന് പറഞ്ഞൊക്കെ എഴുതി തരുന്നുണ്ട്. ഒരു ഗ്രീൻ പാസ്സാണ്. ഓക്കെ, ചേട്ടൻ എന്താ വിളിക്കുന്നു? മണാലി ടൗൺ ഇതാണ് മണാലി. ഇതാണ് നമ്മ പറഞ്ഞ മണാലി. അങ്ങനെ അവസാനം 7:30 നമ്മൾ റൂമിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് ഈ റിസോർട്ടിന്റെ പേരെന്താ? ലാവാക്ക.
അങ്ങനെയൊന്നും പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല കിടിലം വ്യൂ ആണ്. ഇപ്പോഴാണ് സത്യം പറഞ്ഞ ഇരുട്ടിയത്. കാണാൻ പറ്റുന്ന ഫ്രണ്ടില് റിവറാണ്, ഇവിടെ ഫുൾ ആപ്പിൾ തോട്ടമാണ്. രാവിലെ കാണിച്ചു തരാം, ഒരു ആപ്പിളെങ്കിലും കാണുമെന്നുള്ളത് സംശയം. അപ്പോഴേ നമ്മളെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് അങ്ങ് അവസാനിപ്പിക്കുകയാണ്. കാര്യം ഇനി രാത്രി 2-3 വീഡിയോസ് ഉണ്ട്, ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. എല്ലാം ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം. നമ്മൾ വന്നതും ഇന്നത്തെ വീഡിയോയും എല്ലാം കൂടി ഒന്ന് ചെയ്യണം. അപ്പോഴേ നമുക്ക് നാളത്തെ മണാലി കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണും വരെ ബൈ.